ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ വാസ്തു കൂടി ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ചില ആളുകൾ പറയും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസൈനുകൾ ഇടാൻ പറ്റത്തില്ല, അതുപോലെ അളവുകളൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട് ചില ആളുകൾ. വാസ്തു നിയമങ്ങളും വാസ്തു തത്വങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുമ്പോൾ ഒത്തിരി സമയമെടുക്കും എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് മാസങ്ങളോ വർഷങ്ങളോ ഒന്നും എടുത്തിട്ട് വാസ്തുപ്രകാരമായിട്ടുള്ള ഒരു ഫ്ലോർ പ്ലാൻ പഠിക്കാനുള്ള സമയമില്ല എന്നൊക്കെ. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ എന്നെ കൊണ്ടാകാവുന്ന ഒരു സൊല്യൂഷനാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വീട് വെക്കാൻ പോകുന്ന ഒരു സ്ഥലം കാണുകയും ആ സ്ഥലത്തിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ഏറ്റവും നല്ലൊരു സ്പേസിലൊക്കെ യൂട്ടിലൈസേഷൻ ചെയ്യുന്ന ഒരു ഫ്ലോർ പ്ലാൻ മനസ്സിൽ കണ്ട് അത് കുറച്ച് സമയങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും അതൊരു ഫൈനൽ ഫ്ലോർ പ്ലാൻ ആക്കിയിട്ട് അത് ക്ലയന്റിന് കൊടുക്കുകയും ക്ലയന്റ് അത് നോക്കിയതിന് ശേഷം വാസ്തു വികാരം ചെയ്യുന്ന ആളുടെ കൊടുത്തതിന് ശേഷം അതിനകത്ത് ഇന്നിന്ന മാറ്റങ്ങളൊക്കെ വരുത്തണം, ഇന്നിന്ന കറക്ഷൻസ് ഒക്കെ വരുത്തണം എന്ന് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ശരിക്കും ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, വാസ്തുപ്രകാരമായിട്ടുള്ള ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് മാസങ്ങളോ വർഷങ്ങളോ ഒന്നും എടുക്കാതെ ഈസി ആയിട്ട് വാസ്തു കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് വരയ്ക്കാൻ സാധിക്കുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഹായ്, അപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ശരവണനാഥ് നായർ വാസ്തു അഡ്വൈസറിൻ്റെയും ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബിൻ്റെയും ഫൗണ്ടറാണ്. ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്നത് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുടെയും ആർക്കിടെക്ട്, സിവിൽ എഞ്ചിനീയർ, ഡ്രാഫ്റ്റ്മാൻമാർ തുടങ്ങിയ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന ആളുകളുടെയും കൂടെ ചേർന്നുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. വാസ്തു പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് വരെ എങ്ങനെയാണ് ഈസി ആയിട്ട് ഒരു വാസ്തുപ്രകാരമുള്ള ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി. നമ്മളിതിൽ ചെയ്യുന്നത് വെച്ചാൽ, ഒരു സൈറ്റിൽ നമ്മൾ ചെല്ലുമ്പോൾ മുതൽ ഫൈനൽ ഫ്ലോർ പ്ലാൻ ആക്കിയിട്ട് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുടെയിൽ കൊടുത്തോളൂ എന്ന് പറയത്തക്ക രീതിയിലേക്കുള്ള ആ സ്റ്റെപ്പുകളെ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആയിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആയതുകൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ വാസ്തുപ്രകാരമുള്ള ഒരു ഫ്ലോർ പ്ലാൻ വരയ്ക്കുന്ന പോലെ അത്ര കോംപ്ലിക്കേഷൻ ഇല്ലാതെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് അളവിടുന്നതാണെങ്കിലും ഡിസൈൻ ഇടുന്നതാണെങ്കിലും എല്ലാം ആ പ്രോസസ്സിലൂടെ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ 3 ഡേയ്സ് ലൈവായിട്ട് പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പിലൂടെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം. ഇതിൽ മാസങ്ങളോ വർഷങ്ങളോ ഒന്നും എടുക്കാതെ 3 ദിവസം 2 മണിക്കൂർ വെച്ച് 6 മണിക്കൂർ കൊണ്ട് പ്രാക്ടിക്കലായിട്ട് നിങ്ങളെ കൊണ്ട് ഒരു ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് പറഞ്ഞു തരികയും അതിനുശേഷം നിങ്ങളെ കൊണ്ട് വരപ്പിക്കുകയും അത് കഴിയുമ്പോൾ നിങ്ങൾ വരച്ച ഫ്ലോർ പ്ലാൻ കറക്ഷൻസ് പറയുകയും ചെയ്യുന്ന ഒരു പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പാണ്. ഇത് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ഫീസോടുകൂടി മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് 3 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കിയ ആ മുഴുവൻ പൈസ ഞാൻ തിരിച്ചു നൽകുന്നതായിരിക്കും. കാരണം അത്രമാത്രം എനിക്ക് ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ് ചെയ്യുന്നത്. വാസ്തുവിൻ്റെ പേരിൽ ഇനിയൊരാളും ഫ്ലോർ പ്ലാൻ മാറ്റി വരയ്ക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മുടെ മിഷൻ. ഇതൊരു നല്ല അവസരമാണ്. ഈ 3 ഡേയ്സിന് മുമ്പും 3 ഡേയ്സിന് ശേഷവും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ മനസ്സിലിണങ്ങിയ ഒരു ഫ്ലോർ പ്ലാൻ വാസ്തു കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ ഡേ 1 ചെയ്യുന്നത് 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൽ ആദ്യത്തെ 4 പ്രോസസ്സാണ് ചെയ്യുന്നത്. 4ാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അവർ വീടിൻ്റെ ഡിസൈൻ ഇടുന്നവരെയാണ് പറയുന്നത്. ഡേ 1 അത് ഞാൻ ഒരു വീടിൻ്റെ ഡിസൈൻ ഇട്ട് കാണിക്കും. ഇതൊരു തിയറി ക്ലാസ് അല്ല, പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അസൈൻമെൻ്റ് എന്നുള്ള രീതിയിൽ ഡേ 2 മുമ്പായിട്ട് നിങ്ങൾ അതേപോലെ തന്നെ ഞാൻ പറയുന്ന അതേ ഗൈഡ് ലൈൻസിൻ്റെ അകത്ത് ഒരു ഫ്ലോർ പ്ലാൻ്റെ ഡിസൈൻ ഇട്ട് നിങ്ങൾ ഗൂഗിൾ ഫോമിലൂടെ സബ്മിറ്റ് ചെയ്യണം. ഡേ 2 മാക്സിമം ആളുകളുടെ ഡിസൈൻ പരിശോധിക്കുകയും അതിൻ്റെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരികയും ചെയ്യുന്നതായിരിക്കും. തെറ്റായിട്ടുള്ള ഡിസൈൻ്റെ അകത്ത് അളവുകളൊക്കെ ക്രമീകരിച്ച് നിങ്ങളുടെ സമയം കളയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഫ്ലോർ പ്ലാൻ്റെ അകത്തുള്ള ഡിസൈനിലുള്ള തെറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും ചെയ്യും. അതുപോലെ ബാക്കിയുള്ളവരുടെ ഡിസൈനുകളുടെ തെറ്റുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഒരു ഫ്ലോർ പ്ലാൻ്റെ ഡിസൈൻ ഇടുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചോദിച്ചാൽ ആ ഡിസൈൻ കൃത്യമായിട്ടുള്ള ആ ഒരു ഫ്ലോർ പ്ലാനത്ത് എങ്ങനെയാണ് അളവുകൾ ക്രമീകരിക്കണേന്ന് പറഞ്ഞിരിക്കും. അതുപോലെ ഫൈനൽ ഫ്ലോർ പ്ലാൻ ആക്കിയിട്ട് എങ്ങനെയാണ് വാസ്തു വികാരം ചെയ്യുന്ന ആളുടെ കൊടുക്കത്തക്ക രീതിയിലേക്ക് അത് ക്രമീകരിച്ചിട്ട് ക്ലയൻറ്റിനോട് പറയണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാസ്തു വികാരം ചെയ്യുന്ന ആളുടെ കൊടുത്തോളൂ എന്ന് പറയത്തക്ക രീതിയിലേക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഡേ 2 നമ്മൾ അതിന് പറഞ്ഞുതരുന്നത്. അപ്പോൾ ഡേ 3 മുമ്പായിട്ട് വാസ്തുകാരന് കൊടുക്കത്തക്ക രീതിയിലുള്ള ഫൈനൽ ഫ്ലോർ പ്ലാൻ ആക്കിയിട്ട് നിങ്ങൾ അയച്ചു തരിക. മാക്സിമം ആളുകളുടെ ഫൈനൽ ഫ്ലോർ പ്ലാൻ്റെ വിത്ത് അളവുകളും നമ്മൾ പരിശോധിച്ച് അതിൻ്റെ കറക്ഷൻസ് പറഞ്ഞു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കിഴക്ക് ദർശനമോ തെക്ക് ദർശനമോ പടിഞ്ഞാറ് ദർശനമോ വടക്ക് ദർശനമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദർശനത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര മുറയുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ക്രമീകരിക്കാം. പക്ഷേ അതിനകത്ത് എങ്ങനെയാണ് ചെയ്യേണ്ട ഉൾപ്പെടെയുള്ള ഗൈഡൻസും കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഈ 3 ദിവസം നിങ്ങൾ ലൈവായിട്ട് ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് 3 ദിവസത്തിന് മുമ്പുള്ളതും 3 ദിവസത്തിന് ശേഷമുള്ളതും നിങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ സമയത്ത് തന്നെ നിങ്ങളുടെ മുഴുവൻ എമൗണ്ടും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. കാരണം ഇത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പാണ്.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് റിസൾട്ട് കിട്ടുമോ എന്ന് സംശയമുള്ള ആളുകൾക്ക് ഞാൻ പേജിൻ്റെ അകത്ത് നമ്മുടെ ഇതിനു മുമ്പ് അറ്റൻഡ് ചെയ്ത ആളുകളുടെ റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഫ്ലോർ പ്ലാൻ വാസ്തുവിൻ്റെ പേരിൽ ഇനി ഫ്ലോർ പ്ലാൻ മാറ്റി വരയ്ക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പൊ 3 ഡേയ്സ് ആയിട്ടുള്ള ഈ ലൈവ് ആയിട്ടുള്ള വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ ലൈവ് നമുക്ക് നേരിട്ട് കാണാം. താങ്ക് യു.